गुड मॉर्निंग डियर स्टूडेंट्स, हाउ आर यू? आई होप यू आर फाइन। नाउ यू आर स्टडीइंग इन फिफ्थ स्टैंडर्ड। व्हाट अबाउट योर स्टडी? डू यू हैव एनी डिफिकल्टीज? इज इट ईजी? यस, आई होप यू आर स्टडीइंग वेरी वेल। Is it true? Okay. Today, our school is going to start an online class, especially for you. During this situation, all of you are locked down at your home. Is it true? Yes. Let us start our English class. You know, our first chapter is The Mirror. The Mirror. You know mirror? Okay, you know mirror. Do you like stories? Okay? Yes. First of all, I have some questions to you. Is in your home television, newspaper, mobile? Yes, you have television, mobile, newspaper. Okay. Suppose you have no television, newspaper, mobile. What will happen? You will be ignorant. You don't know anything about the situations of the world, nation, our state, our district, our locality. We don't know nothing. You know, television, newspaper, mobile make our life comfortable and easy. Is it clear? Yes. നമുക്കറിയാം, നമ്മൾ വാർത്തകൾ മറ്റു വിവരങ്ങളൊക്കെ പുറമേ നിന്നുള്ള മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്നത് വാർത്തകളിലൂടെ, പേപ്പറുകൾ പത്രങ്ങളിലൂടെ, ടെലിവിഷനിലൂടെ, അതുപോലെയുള്ള ധാരാളം മീഡിയ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലൂടെയാണ്. ഇതൊന്നുമില്ലാത്തൊരു കാലത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. അത്തരമൊരു സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ലെറ്റസ് കം ടു അവർ ചാപ്റ്റർ. ഓക്കെ, യു നോ അവർ ചാപ്റ്റർ ദ മിറർ. In our African folk tales, the mirror, you know folk tale? Folk tale means nadodi kada. The mirror describes a humorous, funny incident that happened at a time when people hadn't even heard newspaper, ടെലിവിഷൻ. ഓക്കെ, ഇതൊന്നുമില്ലാത്ത ഒരു കാലത്ത് ജീവിച്ച ആളുകളെക്കുറിച്ചുള്ള ഒരു ആഫ്രിക്കൻ ഫോക്ക് ടെയിൽ സ്റ്റോറി, ആഫ്രിക്കൻ നാടോടിക്കഥ, അതാണ് നമ്മുടെ ദ മിറർ എന്ന ചാപ്റ്ററിലെ ആശയം, അതായത് കഥ. ഇൻ ദി സ്റ്റോറി, the characters are a fisherman and his wife. You know fisherman? No. Yes. In this story, the fisherman and his wife, they were lived on an island. It was
A lonely island. You know island? You know island? Land surrounded with water. It is known as island. People of this island led a simple and normal life. They had no electricity. You know electricity? Okay. Phone, television, newspaper. Had no hairbrush, comb. You know hairbrush? They had no hairbrush nor mirror. They don't know nothing. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരു കാലമാകുമ്പോൾ അവർക്ക് മറ്റൊന്നും അറിയാനുള്ള വഴികളില്ല. അവർക്ക് വാർത്താവിതരണ മാധ്യമങ്ങളോ ഇലക്ട്രിസിറ്റിയോ ഫോണോ ടെലിവിഷനോ ഒന്നുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് ഒരു വിവരവും ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാലോ, വൺ ഡേ ദ ഫിഷർമാൻ വാസ് വാക്കിംഗ് അലോങ് ദി സീഷോർ. യു നോ സീഷോർ? ഓക്കെ, കടൽ തീരം. The fisherman was walking along the seashore after the death of his father. His father was died. He was thinking about his father and his love. The fisherman was thinking about his father and his love. He was died. When he was walking, suddenly he saw a flash of light fell on the seashore. Something shining was lying on the sand. Something shining was lying on the sand. മണ്ണില് മണലില് എന്തോ തിളങ്ങുന്ന ഒരു സാധനം അദ്ദേഹം കാണുകയാണ്. He picked it and looked it. He had never seen such a thing before. അദ്ദേഹം ഇതിനു മുമ്പ് ഈ ഒരു തിളങ്ങുന്ന സാധനം മുമ്പ് കണ്ടിട്ടേയില്ല. ഹി സോ എ ഫേസ് ഓൺ ഇറ്റ്. അദ്ദേഹം തൻ്റെ മുഖം അതിൽ കാണും. ഹി ഹാവ് ഫ്രൈഡ്. ഹി ത്രോ ഇറ്റ് അവേ. ആഫ്റ്റർ എ വയൽ ഹി പിക്ഡ് ഇറ്റ് ആൻഡ് സോ ഹിസ് ഫേസ് എഗെയിൻ. What he did like this? Because he had never seen such a thing before. And he had never seen his face. You know your face? Okay. We can see in our mirror. But he had never seen, the fisherman had never seen his face before. He thought his father's He thought it was his father's face. He was very happy and he smiled. What is the reason? He saw his father's face. He saw his father. He was very happy and he smiled. He turned to his face. And he said, "Oh my grandfather, oh my father." And he went it with this to his home. In home, he called his wife to see who is there in it. He called his wife to see who is in it. ഈ സാധനത്തിൽ, ഈ അദ്ദേഹത്തിന് കിട്ടിയ ഈ വസ്തുവിൽ എന്താണുള്ളത് എന്ന് കാണാൻ വേണ്ടി അദ്ദേഹം തൻ്റെ വൈഫിനെ വിളിക്കുകയാണ്. ഹി ഷോവ്ഡ് ഹെയർ ദ മിറർ. ഷീ ലുക്ക്ഡ് ഇൻ ടു ഇറ്റ്. ഹി ലുക്ക്ഡ് ഇൻ ടു ഇറ്റ്. ഷീ സോ എ ഫേസ് ഓഫ് എ വുമൺ. ഷീ സപ്പോസ് ദാറ്റ് ഇറ്റ് വാസ് ഹെയർ മദേഴ്സ് ഫേസ്. ആൻഡ് ഹി ലവ് ആൻഡ് ഹി ക്രൈഡ്, "Oh my mother, she looks so young, which that picture looks like young."
She was thrilled. She was wondered. She was became happy. Where did you get this thing from? He asked. No, she asked. Where did you get these things? Where do you get this thing from? എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ വസ്തു കിട്ടിയത് എന്ന് നമ്മുടെ വൈഫ് ചോദിക്കുകയാണ്. മദർ, ഷീ ക്രൈഡ്. മദർ, അറ്റ് ദാറ്റ് ടൈം ഫിഷർമാൻ ആസ്ക്ഡ്, ഹൂസ് മദർ? ഫിഷർമാൻ ടേൺ ടുവാർഡ്സ് ഹിം. This mirror, fisherman turned to his face. He cried, "It is my father." She pulled the mirror. At that time, she pulled the mirror. When the fisherman said, "It is my father's face," she pulled the mirror and looked into it again and again. It is my mother, she cried. He pulled it and looked again to assure. And fisherman said, "It is my father's face. It is my father." He became angry. His wife tried to pull the mirror once again. Fisherman held on it. Fisherman held on it. They started to quarrel for the mirror. Both of them tried to quarrel to get the mirror. At last, the mirror fell down. The mirror fell down on the sand and it broke into pieces. They stopped fighting and looked at the pieces. The pieces reflected their image. The pieces reflected their image. Their image mean fisherman and his wife's image reflected on the pieces of the mirror. They realized that was their picture. അവർക്ക് മനസ്സിലായി. ദേ റെക്കഗ്നൈസ്ഡ് ദാറ്റ് വാസ് ദെയർ പിക്ചർ. അവരുടെ പിക്ചറാണെന്ന് ഈ വീണുകിടക്കുന്ന പീസുകളിൽ നിന്ന് അവർക്ക് മനസ്സിലായി. ഇത് അവരുടെ പിക്ചറാണെന്ന് ആരൊക്കെ മനസ്സിലാക്കിയത്? ഫിഷർമാനും മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മനസ്സിലായി. ഈ പീസായി ചിതറിക്കിടക്കുന്ന കണ്ണാടിയുടെ കഷ്ണങ്ങൾ ഞങ്ങളുടെ, അതായത് ഞങ്ങൾ ഓരോരുത്തരുടെയും പിക്ചറാണ് കാണിക്കുന്നത് എന്ന് മനസ്സിലായി. ഡിഡ് യു ഗെറ്റ് ഐഡിയ? ഡിഡ് യു അണ്ടർസ്റ്റാൻഡ്? ഓക്കെ. യു ക്യാൻ ടേക്ക് ഫസ്റ്റ് പേജ് ഓഫ് ദ മിറർ. Did you take first page? Okay. In this page, you can see a picture. Did you see? Okay. Look at the cartoon given below. Can see a cartoon? You know? Okay. There is a description. You can read, "This cartoon shows the reaction of the viewers when the first ever motion picture was shown in Paris. It was a 50-second long film directed by Lumiere brothers." Lumiere സഹോദരന്മാർ നിർമ്മിച്ച ഒരു 50 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു പിക്ചറാണ്. പിക്ചർ മീൻസ് എ മൂവി, എ മൂവിങ് ഫിലിം. ഒരു 50 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു മൂവിയാണ് ഇതിൽ കാണിക്കുന്നത്.
Okay, listen. There are some questions you can try to answer. Most of the students wrote these answers. Others should try to understand its meaning and its answer. Are you ready? What do you see in the cartoon? What do you see in the cartoon? You know, you should try to answer yourself. Okay, next question. What are the viewers doing? എന്താണ് viewers കാണികൾ ചെയ്യുന്നത്? എന്താണ്? Okay, you can write. What did they expect to happen? What did they expect to happen? എന്ത് സംഭവിക്കുമെന്നാണ് അവർ കരുതുന്നത്? Okay, all of you should write its answers. If you have any doubts, you can ask. Okay? Next page. The island, you know, island, we said that island is a land surrounded with water. We can try to read the passage, the island. All of you listen carefully. Long, long ago, a fisherman and his wife lived on an island. It was a lonely island. The people of the island led a quiet and simple life. They had no electricity, no phone, no television, no newspaper. They had no hairbrush, nor mirrors either. നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ സിമ്പിളായ വാക്കുകളാണ്. വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ലോങ് ഇയേഴ്സ് എഗോ, ഒരു ഫിഷർമാനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരു ഐലൻഡിൽ ജീവിച്ചിരുന്നു. അതൊരു ഒറ്റപ്പെട്ട ദ്വീപാണ്. അവിടെയുള്ള ജനങ്ങൾ വളരെ നോർമലായ ജീവിതമാണ് നയിക്കുന്നത്. അവർക്ക് കറണ്ടില്ല, വൈദ്യുതിയില്ല, ഫോണില്ല, മറ്റു ന്യൂസ് പേപ്പർ അതുപോലുള്ള ഒരു മാധ്യമങ്ങളും അവർക്കില്ല. ഒരു ഉപകരണങ്ങളും അവർക്കില്ല. അവർക്ക് ഹെയർ ബ്രഷ് ഇല്ല, നോർ മിറേഴ്സ്, കണ്ണാടികൾ പോലും ഇല്ല. ദ ഓൺലി വേ ദ ഐലൻഡേഴ്സ് കെയിം ടു നോ അബൌട്ട് ദ വേൾഡ് ഔട്ട്സൈഡ് വാസ് ത്രൂ ദ ഷിപ്സ് ദാറ്റ് പാസ് ദ ഐലൻഡ്. ഐലൻഡിനു സമീപത്ത് പാസ് ചെയ്യുന്ന, കടന്നു പോകുന്ന കപ്പലിലൂടെയാണ് അവർ ഈ ലോകത്തെക്കുറിച്ച് വല്ലതും അറിയുന്നുണ്ടെങ്കിൽ അറിയുന്നത്. ദ സൈലേഴ്സ് ഇൻ ദ ഷിപ്പ് ത്രൂ ഓൾഡ് വോൺ ഔട്ട് ടൂത്ത് ബ്രഷ്, ബ്രോക്കൺ ബക്കറ്റ്സ്, ടോൺ ഷൂസ്, ETC ഇൻ ടു ദ സീ. വെൻ ദീസ് തിങ്സ് കെയിം എഷോർ, ദ പീപ്പിൾ ഓഫ് ദ ഐലൻഡ് കളക്റ്റഡ് ദം. പിന്നോ കപ്പൽ ജോലിക്കാരും മീൻപിടുത്തക്കാരൊക്കെ കപ്പലിൽ പോകുന്ന സമയത്ത് അവർ ഉപയോഗിച്ച് ഒഴിവാക്കുന്ന സാധനങ്ങൾ, ടൂത്ത് ബ്രഷ്, പൊട്ടിയ ബക്കറ്റ്, ടോൺ ഷൂസ്, കീറിയ ഷൂസുകളൊക്കെ പുറത്തേക്കെറിയും. അത് തീരത്തണയുമ്പോൾ അവരത് ശേഖരിക്കും. ഓക്കെ, ദേർ ആർ സം ക്വസ്റ്റ്യൻസ്. മോസ്റ്റ് ഓഫ് ദ സ്റ്റുഡൻസ് ദേ റോട്ട് ദീസ് ആൻസേഴ്സ്. അതേസ് ഷുഡ് റൈറ്റ്. Is the island a place like yours? How is it different? എന്താണ് ക്വസ്റ്റ്യൻ? ഐലൻഡ് നിങ്ങളുടെ നാട് പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശം പോലത്തെ ഒരു പ്രദേശമാണോ? ഹൗ ഇസ് ഇറ്റ് ഡിഫറെൻ്റ്? എന്താണ് അതിനുള്ള വ്യത്യാസം? യു നോ ഐലൻഡ്? ഓക്കെ, യു ക്യാൻ റൈറ്റ്. ഇറ്റ് ഈസ് വെരി സിമ്പിൾ. ഓക്കെ, How did the islanders know about the world outside? Islanders, ദ്വീപവാസികൾ എങ്ങനെയാണ് പുറം ലോകത്തെക്കുറിച്ച് അറിയുന്നത്?
വളരെ സിമ്പിളാണ്. നമ്മുടെ രണ്ടാമത്തെ പാരാഗ്രാഫിൽ അതിൻ്റെ വിശദീകരണമുണ്ട്. ഓരോരുത്തരും കണ്ടെത്തും. വൈ ഡിഡ് ദ ഐലൻഡേഴ്സ് കളക്ട് ദീസ് തിങ്സ് കെയിം അഷോർ? വൈ ഡിഡ് ദ ഐലൻഡേഴ്സ് കളക്ട് ദ തിങ്സ് കെയിം അഷോർ? തീരത്തണയുന്ന വസ്തുക്കളെ എന്തിനു വേണ്ടിയിട്ടാണ് അവർ കളക്ട് ചെയ്യുന്നത്, ശേഖരിക്കുന്നത്? ഓക്കെ, ഓൾ ഓഫ് യു ഷുഡ് റൈറ്റ്. ഓക്കെ, വി ക്യാൻ ഗോ ടു നെക്സ്റ്റ് പാസേജ്. ഫാദർ കംസ് അലൈവ്, അച്ഛൻ ജീവനോടെ വരുന്നു, അതാണ് ഹെഡിങ്. വൺ ഡേ ദ ഫിഷർമാൻ വാസ് വാക്കിംഗ് അലോങ് ദ സീ ഷോർ ആഫ്റ്റർ ദ ഡെത്ത് ഓഫ് ഹിസ് ഫാദർ. ഇറ്റ് വാസ് ഫോർ ദ ഫസ്റ്റ് ടൈം ഹി വാസ് ഗോയിങ് ഔട്ട്. ഓ മൈ ഫാദർ, ഹൗ ലവിങ് ഹി വാസ്, ഹി തോട്ട്. നെവർ ക്യാൻ ഐ സീ ഹിം അഗെയിൻ. Suddenly, a flash of light fell on his eyes. Something shining was lying on the sand. He picked up and looked at it. He had never seen such a thing before. He saw a face in it. He was scared. Scared means afraid. Pedichu. He threw it away. But after a while, he walked towards it again. He picked it up and saw the face in it again. നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ സിമ്പിളാണ്. ഫിഷർമാന് ഒരിക്കൽ സീ ഷോറിലൂടെ നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന സമയത്ത് ഒരു തിളങ്ങുന്ന ഒരു തിങ് വസ്തു അദ്ദേഹം കാണാനിടയായി. അദ്ദേഹം സീ ഷോറിലേക്ക് നടന്നു പോകുന്നത് തൻ്റെ പിതാവ് മരണപ്പെട്ട് ധാരാളം ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ തൻ്റെ മനസ്സിൽ മുഴുവൻ തന്നെ ഇത്രയധികം സ്നേഹിച്ച തൻ്റെ പിതാവിൻ്റെ ഓർമ്മകളെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് നടന്നു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ആ കണ്ട സാധനം എടുക്കുകയാണ്. അങ്ങനെ അതിലേക്ക് നോക്കുമ്പോൾ തൻ്റെ പിതാവിൻ്റെ പിക്ചർ തോന്നുന്നു. അദ്ദേഹം ഇതുപോലൊരു സാധനം മുമ്പ് കണ്ടിട്ടേയില്ല. അങ്ങനെ അദ്ദേഹം അത് ഭയത്തോടുകൂടി, സ്കെയേഡ്, ഫിയേഡ്, ഭയത്തോടുകൂടി അത് പുറത്തേക്കേറുകയാണ്. ത്രൂ ഇറ്റ് എവേ. അങ്ങനെ വീണ്ടും അതിൻ്റെ തിളക്കം കണ്ടപ്പോൾ വീണ്ടും അദ്ദേഹം അതെടുക്കുന്നു, വീണ്ടും അതിലേക്ക് നോക്കുന്നു. ഓക്കെ, ഇനി സെക്കൻഡ് പാര. ഹി ഹാഡ് നെവർ സീൻ ഹിസ് ഓൺ ഫേസ് ബിഫോർ. ഹി തോട്ട് ഇറ്റ് വാസ് ഹിസ് ഫാദേഴ്സ് ഫേസ്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യവും എടുത്തപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത് തൻ്റെ പിതാവിൻ്റെ പിക്ചർ തന്നെയാണ്. ഒരു പ്രാവശ്യം കണ്ട് ഭയത്തോടു കൂടി എറിഞ്ഞെങ്കിലും വീണ്ടും ഒന്ന് നോക്കുമ്പോൾ തൻ്റെ പിതാവിൻ്റെ പിക്ചറാണെന്ന് നമ്മുടെ ഫിഷർമാൻ ഉറപ്പിക്കുക. ഹി വാസ് വെരി ഹാപ്പി. ഹി താങ്ക്ഡ് ഗോഡ് ഫോർ സെൻഡിങ് ഹിസ് ഫാദേഴ്സ് പിക്ചർ. ഹി സ്മൈൽഡ് അറ്റ് ദ പിക്ചർ. വാട്ട് എ സർപ്രൈസ്, ഇറ്റ് സ്മൈൽഡ് ബാക്ക്. അങ്ങനെ അദ്ദേഹം അത് തിരിച്ചു മറിച്ചു നോക്കുകയാണ്. അങ്ങനെ ദൈവത്തെ അദ്ദേഹം വളരെയധികം നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. അദ്ദേഹം ദൈവത്തിന് വളരെയധികം നന്ദി പറയുകയാണ്. കാരണം എന്താ? തൻ്റെ പിതാവിനെ വീണ്ടും തൻ്റെ പിതാവിൻ്റെ പിക്ചർ അയച്ചു തന്നതിൽ വളരെയധികം നന്ദി ദൈവത്തോട് പറയുകയാണ്. അങ്ങനെ അദ്ദേഹം അതിലേക്ക് നോക്കുന്നു, ചിരിക്കുന്നു. അപ്പോൾ അത് വീണ്ടും തിരിച്ച് പ്രതിഫലിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചിരി ആ കണ്ണാടിയിൽ പ്രതിഫലിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ സർപ്രൈസായി. വളരെ അത്ഭുതത്തോടു കൂടി അദ്ദേഹം വീണ്ടും വീണ്ടും നോക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ് പേജ്. ഹി ടേൺ ദ മിറർ ടു സീ ഇഫ് ഹിസ് ഫാദർ വാസ് ബിഹൈൻഡ് ഇറ്റ്, ബട്ട് ഹി കുഡിൻ സീ എനി വൺ. കണ്ണാടിയുടെ പുറംഭാഗം കൂടി അദ്ദേഹം ഒന്നുകൂടി മറിച്ച് നോക്കുന്നു. ഫ്രണ്ട് നോക്കി തൻ്റെ പിതാവിൻ്റെ പിക്ചർ കണ്ടു. ഇനി പുറംഭാഗത്തുണ്ടോ എന്ന് കാണാൻ വേണ്ടി ഒന്ന് ടേൺ ചെയ്തപ്പോൾ അപ്പോൾ അവിടെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. വീണ്ടും once more he turned it to his face. Oh my loving father, he spoke to his father. His father's lips moved, but he heard nothing. He became sad. He cried. His father too seemed to cry. He held the mirror close to his head and went home. ഇനി പറയുന്നത് അദ്ദേഹം വീണ്ടും തൻ്റെ മുഖത്തോട് അത് ചേർക്കുന്നു.
വീണ്ടും തൻ്റെ പിതാവിൻ്റെ മുഖം കാണുന്നു. തൻ്റെ സ്നേഹമുള്ള പിതാവിനെ മനസ്സിലോർക്കുന്നു. പിതാവിനോട് മുഖത്തോട് മുഖം സംസാരിക്കുന്നു. പക്ഷേ തൻ്റെ പിതാവിൻ്റെ ലിപ്സ് മൂവ് ചെയ്യുന്നത് കാണുക എന്നല്ലാതെ പിതാവിൽ നിന്നും ഒരു സൗണ്ടും ഇങ്ങോട്ട് പ്രതിധ്വനിയായിട്ട് റിഫ്ലക്ഷനായിട്ട് അവന് കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് വളരെ ദുഃഖമായി. അങ്ങനെ അവൻ കരയുന്ന ഭാവം കാണിച്ചപ്പോൾ കണ്ണാടിയും കരയുന്ന ഭാവം കാണിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ അധികം ദുഃഖം കൂടുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം അത് തൻ്റെ ഹേർട്ടിനോട് ചേർത്ത് പിടിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ, there are some questions too. You know, fourth question, what did he think that the face in the mirror was his father's? What did he think that the face in the mirror was his father's? എന്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ പിക്ചറാണെന്ന് ചിന്തിക്കാൻ കാരണം? എന്തുകൊണ്ടാ? You can see in this paragraph, first paragraph. Okay, next question, what do you think the fisherman will do with the mirror? Endu cheyumennaanu ningal karuthunnathu fisherman ee kannadiye? What do you think the fisherman will do with the mirror? Ee kannadi kondu aa fisherman endu cheyumennaanu ningal karuthunnathu? Okay, where will he keep the mirrors? Will he hang it on the wall? Will he keep it among his clothes? Or will he hide it somewhere? Where will he keep the mirror? എവിടെയാണ് അദ്ദേഹം ഈ കണ്ണാടി സൂക്ഷിക്കുന്നത്? Will he hang it on the wall? അദ്ദേഹം അത് ചുമരിൽ തൂക്കിയിടുമോ? Will he keep it among his clothes? തൻ്റെ വസ്ത്രങ്ങൾക്കിടയിൽ അതിനെ സൂക്ഷിക്കുമോ? ഓർ വിൽ ഹി ഹൈഡ് ഇറ്റ് സംവെയർ, അതോ മറ്റെവിടെയെങ്കിലും, സംവെയർ എവിടെയെങ്കിലും അതിനെ ഹൈഡ് ചെയ്യുമോ, ഒളിപ്പിച്ചു വെക്കുമോ? നിങ്ങൾ സ്വയം എഴുതുക, നിങ്ങളുടെ ഭാവം അനുസരിച്ച് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് പാസേജ്, ദ ഫൈറ്റ്. യു നോ ഫൈറ്റ്? ഓക്കെ, ഫൈറ്റ്, ഫൈറ്റിംഗ് ബിറ്റ്വീൻ two persons, you know. The fisherman reached home and called his wife in excitement. See who is there in it. He showed her the mirror. She looked eagerly into it. She saw the face of a woman in it. Oh, my mother, she looks so young. She was thrilled. Where did you get these things from? Mother's? Mother? Whose mother? The fisherman turned the mirror towards his face. Okay? അങ്ങനെ ഫിഷർമാൻ വീട്ടിലെത്തി. അങ്ങനെ തൻ്റെ ഭാര്യയെ വിളിക്കുകയാണ്. എക്സൈറ്റ്മെൻറ്റിൽ വളരെയധികം ആവേശത്തോടെ, അത്ഭുതത്തോടുകൂടി. കാരണം തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സാധനം മറ്റൊരാളെ കാണിക്കുമ്പോഴുണ്ടാവുന്ന ആവേശം, പ്രത്യേകിച്ച് പുറം ലോകത്തെക്കുറിച്ച് ഒരു പരിചയമില്ലാത്ത, പുറം ലോകത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളാവുമ്പോൾ അതിൻ്റെ അത്ഭുതത്തിൻ്റെ അളവ് നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മളൊക്കെ കണ്ടുപഠിച്ച് വളർന്നവരാണ്. പക്ഷേ ഇതൊന്നുമില്ലാത്ത, ഒരു പുറ ബന്ധം ഇല്ലാത്ത ജനങ്ങളിൽ ഒരാളാണ് നമ്മുടെ ഫിഷർമാൻ. അപ്പോൾ അദ്ദേഹം തൻ്റെ ഭാര്യയെ കാണിക്കുകയാണ്. സി, നോക്ക്, ഹു ഈസ് ദെയർ ഇൻ ഇറ്റ്, ഇതിലാരാണെന്ന് നോക്കിയേ. ഹി ഷോഡ് ഹെർ ദ മിറർ, അദ്ദേഹം തൻ്റെ ഭാര്യയെ ഈ കണ്ണാടി കാണിക്കുകയാണ്. ഷു ലുക്ഡ് ഈഗർലി ഇൻ ട്വീറ്റ്, അതെ, അവൾ വളരെ താല്പര്യത്തോടെ, ഈഗർലി വളരെ താല്പര്യത്തോടുകൂടി അതിലേക്ക് നോക്കുന്നു. ഷീ സോ ദ ഫേസ് ഓഫ് എ വുമൺ ഇൻ ഇറ്റ്. ഓഹ് മൈ മദർ, ഷീ ലുക്ക് സോ യങ്, ഷീ വാസ് ത്രിൽ. വെർ ഡിഡ് യു ഗെറ്റ് ദീസ് തിങ് ഫ്രം? മദർ, മദർ, ഹൂസ് മദർ? ദ ഫിഷർമാൻ ടേൺ ദ മിറർ ടുവാർഡ്സ് ഹിസ് ഫേസ്. ഷീ ലുക്ഡ് ഈഗർലി ഇൻ ട്വീറ്റ്, അവൾ വളരെയധികം ആവേശത്തോടെ ഈഗർലിയായി അതിലേക്ക് നോക്കുകയാണ്. ഷീ സോ ദ ഫേസ് ഓഫ് എ വുമൺ ഇൻ ഇറ്റ്, അവൾ അതിലൊരു സ്ത്രീയുടെ ചിത്രം കാണുന്നു, മുഖം കാണുന്നു. ഓഹ് മൈ മദർ, എൻ്റെ അമ്മയെ. ഷീ ലുക്ക് സോ യങ്,
അമ്മ വളരെ ചെറുപ്പമായി തോന്നും, അമ്മ വളരെ ചെറുപ്പമാണ്. ഷി വാസ് ത്രിൽഡ്, അവൾ വളരെയധികം ആവേശത്തോടുകൂടി. വെർ ഡിഡ് യു ഗെറ്റ് ദീസ് തിങ് ഫ്രം, ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത് ലഭിച്ചത് എന്ന് ചോദിക്കുകയാണ്. മദർ, ഹൂസ് മദർ, അമ്മ ആരുടെ അമ്മയെ നീ പറയുന്നത്? ദ ഫിഷർമാൻ ടേൺ ദ മിറർ ടുവാർഡ്സ് ഹിസ് ഫേസ്. അങ്ങനെ ഫിഷർമാൻ തൻ്റെ മുഖം വീണ്ടും ആ കണ്ണാടിയിലേക്ക് ചേർത്ത് വെക്കുകയാണ്, തിരിച്ചു വെക്കുകയാണ്. ഇറ്റ്സ് മൈ ഫാദർ, ഇതെൻ്റെ അച്ഛൻ്റേതാണ്, എൻ്റെ ഫാദറിൻ്റേതാണ്. ഷീ ഗ്രാബ്ഡ് ദ മിറർ ഫ്രം ഹിം ആൻഡ് ലുക്ക്ഡ് ഇൻ ടു ഇറ്റ് എഗെയിൻ. ആർ യു ജോക്കിംഗ്? ഇറ്റ്സ് മൈ മദർ, ഷീ ക്രൈഡ് ഔട്ട്. അങ്ങനെ അവർ പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നു. അങ്ങനെ വീണ്ടും ഫിഷർമാൻ്റെ ഭാര്യ അതിലേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങളെന്നെ പരിഹസിക്കുകയാണോ, നിങ്ങളെന്നെ കളിയാക്കുകയാണോ, ഇതെൻ്റെ അമ്മയുടെ പിക്ചറാണ്, ഇതെൻ്റെ അമ്മയാണ് എന്ന് പറയുന്നു. ദ മാൻ വാസ് അനോയ്ഡ് ആൻഡ് സ്നാച്ച്ഡ് ദ മിറർ ഫ്രം ഹെർ ഹാൻഡ്സ്. അങ്ങനെ അവർ രണ്ടുപേരും ഈ മിററിന് വേണ്ടി ക്വാറൽ ചെയ്യുന്നു. അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നു. ഷീ ലുക്ക്ഡ് ഇറ്റ് എഗെയിൻ ടു അഷ്വർ ഹിംസെൽഫ് ദാറ്റ് ഇറ്റ് വാസ് ഹിസ് ഫാദർ. അങ്ങനെ നമ്മുടെ ഫിഷർമാൻ ഇത് തൻ്റെ പിതാവിൻ്റെ പിക്ചർ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി വീണ്ടും അതിലേക്ക് നോക്കുന്നു. ദർ ഈസ് സംതിങ് റോങ് വിത്ത് യു, യു ആർ ഗോയിങ് ക്രേസി. ഐ വിൽ നെവർ ഷോ യു ദിസ് എഗെയിൻ, ഹി സെഡ്. ഹിസ് വൈഫ് ട്രൈഡ് ടു ഗ്രാബ് ദ മിറർ ഫ്രം ഹിം. ദ ഫിഷർമാൻ ഹെൽഡ് ഓൺ ടു ഇറ്റ്. ദ സ്റ്റാർട്ടഡ് ബാറ്റിലിംഗ് ഫോർ ദ മിറർ. ദ മിറർ ഫെൽ ഡൗൺ ഓൺ ദ ഫ്ലോർ ആൻഡ് ബ്രോക്ക് ഇൻ ടു പീസസ്. ദ സ്റ്റോപ്ഡ് ഫൈറ്റിംഗ് ആൻഡ് ലുക്ക്ഡ് അറ്റ് ദ പീസസ്. ദ പീസസ് റിഫ്ലക്റ്റഡ് ദർ ഇമേജ്. ഓക്കെ, അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം മിററിന് വേണ്ടി ക്വാറൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തൻ്റെ പിതാവിൻ്റെ പിക്ചർ തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മുടെ ഫിഷർമാൻ വീണ്ടും അതിലേക്ക് നോക്കി. എന്നിട്ട് പറയുകയാണ്, ദേഷ്യത്തോടു കൂടിയിട്ട് ഞാൻ നിന്നെ ഇനി ഇത് കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തൻ്റെ ഭാര്യയെ അദ്ദേഹം ചീത്ത പറയുന്നു. പക്ഷേ ഭാര്യ വിട്ടുകൊടുത്തില്ല. അവൾ വീണ്ടും തൻ്റെ ഹസ്ബൻഡിൽ നിന്നും അത് വലിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഫിഷർമാൻ ആ സമയം തൻ്റെ പിടുത്തം വളരെ സ്ട്രോങ് ആയിട്ട് ഹെൽഡ് ഓൺ ടു ഇറ്റ് അതിൽ നന്നായി പിടിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ശ്രമിക്കുന്നത് ഈ കണ്ണാടി എനിക്ക് വേണം എന്നുള്ള ഒരു ചിന്തയോടെയാണ്. അത് കാരണം ദ മിറർ ഫെൽ ഡൗൺ ഓൺ ദ ഫ്ലോർ ആൻഡ് ബ്രോക്ക് ഇൻ ടു പീസസ്. നമ്മുടെ കണ്ണാടി താഴെ വീഴുകയും അത് ചിതറി കഷ്ണങ്ങളായി മാറുകയും ചെയ്തു. അങ്ങനെ അവർ ദേ സ്റ്റോപ്ഡ് ഫൈറ്റിംഗ് ആൻഡ് ലുക്ക് അറ്റ് ദ പീസസ്. അവർ ഫൈറ്റിംഗ് ഒക്കെ, ക്വാറലിംഗ് ഒക്കെ, വഴക്കിടലൊക്കെ നിർത്തി ആ ചിതറിക്കിടക്കുന്ന പീസുകളിലേക്ക് അവർ നോക്കുന്നു. അറ്റ് ദാറ്റ് ടൈം ദ പീസസ് റിഫ്ലക്റ്റഡ് ദർ ഇമേജ്. ആ കഷ്ണങ്ങൾ, ആ ചിതറിക്കിടക്കുന്ന കണ്ണാടിയുടെ കഷ്ണങ്ങൾ അവരുടെ സ്വന്തം ഇമേജ്, ചിത്രം അതിൽ പ്രതിഫലിപ്പിച്ച് കാണിക്കുന്നു. ഇതാണ് നമ്മുടെ ചാപ്റ്ററിലെ പാസേജ്. ദർ ഈസ് അനദർ ക്വസ്റ്റ്യൻ. വാട്ട് ഡു യു തിങ്ക് ദ ഫിഷർമാൻ ആൻഡ് ഹിസ് വൈഫ് ഡിഡ് വെൻ ദ മിറർ വാസ് ബ്രോക്കൺ ഇൻ ടു പീസസ്. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഫിഷർമാനും തൻ്റെ ഭാര്യയും ആ കണ്ണാടി പീസ് ആയി വീണപ്പോൾ എന്താണ് അവർ ചെയ്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്? അതായത് കണ്ണാടി ചാടി പൊട്ടിയപ്പോൾ അവരെന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ക്യാൻ യു അസ്യൂം? ഓക്കെ, യു ക്യാൻ റൈറ്റ്. ദിസ് ഈസ് അവർ സ്റ്റോറി. ഡിഡ് യു ഗെറ്റ് ദി ഐഡിയ ഓഫ് ദ സ്റ്റോറി? ഡിഡ് യു അണ്ടർസ്റ്റാൻഡ്? ഓക്കെ, യു ക്യാൻ റീഡ് ഫ്രം ഫസ്റ്റ് ടു ലാസ്റ്റ് വെരി സ്ലോലി ആൻഡ് കെയർഫുള്ളി ആൻഡ് ട്രൈ ടു ഗ്രാസ്പ് ഇറ്റ്സ് മീനിങ് വിത്ത് യൂസിങ് ഡിക്ഷണറി ആൻഡ് ആസ്കിങ് അതേഴ്സ്. ഓക്കെ, ഓൾ ഓഫ് യു ഷുഡ് ട്രൈ ടു
grasp all these passages with using dictionary or any other help. Okay. And all of you should write a conversation. You can see 13th page. Let us write. All of you listen. You can write 13th page. Let us write. Please read. The story ends with a sentence. The pieces reflected their images. ആ കഷ്ണങ്ങൾ അവരുടെ ചിത്രങ്ങളെ അവരുടെ ചിത്രത്തെ റിഫ്ലക്റ്റ് ചെയ്തു. അവരുടെ പിക്ചറിനെ അവരുടെ ഫേസിനെ പ്രതിഫലിപ്പിച്ച് കാണിച്ചു എന്ന് പറയുന്ന ഒരു വാക്കുമായിട്ടാണ് നമ്മുടെ ഈ പാസേജ് സ്റ്റോറി അവസാനിക്കുന്നത്. ദ പീസസ് റിഫ്ലക്റ്റഡ് ദെയർ ഇമേജ്. ഈ സെൻറ്റൻസ് കൊണ്ടാണല്ലോ നമ്മുടെ സ്റ്റോറി അവസാനിക്കുന്നത്. Isn't it? Okay. The fisherman and his wife didn't speak for some time. E mirror piece ayi veenappo avaru rendu perum didn't speak for some time. Avaru korachu neram onnu mindadirunnu avarude jeevithathil aadyamayittaan ingane oru sadhanam kaanunnathu adu angane chidri thaale veenappo avaru rendu perum ഫോർ സം ടൈം അവർ രണ്ടുപേരും കുറച്ച് സമയം മിണ്ടാതിരിക്കുകയാണ്. ഡിഡിൻ്റ് സ്പീക്ക്. ദെൻ ദേ സ്റ്റാർട്ടഡ് എ കോൺവെർസേഷൻ. അങ്ങനെ അവർ രണ്ടുപേരും ഒരു സംഭാഷണം തുടങ്ങുകയാണ്. റൈറ്റ് ദ കോൺവെർസേഷൻ ബിറ്റ്വീൻ ദം. എന്നിട്ട് നിങ്ങൾ ഈ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നടത്താൻ പോകുന്ന ഒരു സംഭാഷണം നിങ്ങൾ സ്വയം നിർമ്മിക്കുക. ഫിഷർമാനും വൈഫും തമ്മിലുള്ള സംഭാഷണം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവനയനുസരിച്ച് എഴുതാം. ഓൾ ഓഫ് യു ട്രൈ യുവർ ബെസ്റ്റ് ടു റൈറ്റ് ദീസ് കോൺവെർസേഷൻ. ഓക്കെ, യു ഷുഡ് റൈറ്റ് വിത്തിൻ 2 ഡേയ്സ്. ആർ യു റെഡി? ഓക്കെ.